എൻ്റെ ഏറ്റവും പുതിയ കുടിക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ ഒരു സൺഡേ ദിവസമല്ലേ, അപ്പോൾ അതുകൊണ്ട് വീട്ടിൽ വെറുതെ ഇരിക്കുമ്പോൾ മുഖമൊക്കെ ഒരുപാട് എന്താ പറയുക, ആകെ ഒരു കരുവാളിച്ച പോലെ. അപ്പോൾ ഞാനിവിടെ ഹൈഡ്രാ ഫേഷ്യലിനെ കുറിച്ച് ഞാൻ ഏകദേശം സെർച്ച് ചെയ്തു. അപ്പോൾ മണ്ണാർക്കാട് ഈ ഒരു സംഭവം ഉണ്ട്, പാലക്കാട് എവിടെയൊക്കെ ഉണ്ട് എന്ന് ഞാൻ എന്താ കേളിപ്പോട്ടെ. പക്ഷേ ഒരു പേരുണ്ട് മണ്ണാർക്കാടിലിങ്ങനെ ഷോപ്പ് ഉണ്ട് എന്ന് ഞാൻ അറിഞ്ഞു. അപ്പോൾ നമുക്ക് ഈ ഒരു ഹൈഡ്രാ ഫേഷ്യലിൻ്റെ കാര്യം, അവർ പുതിയ ഷോപ്പ് ഇവിടെ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നേരെ നമുക്ക് ആ വീഡിയോയ്ക്ക് പോലോ. ഹലോ പ്രിയ കൂട്ടുകാരെ, ഈ മണ്ണാർക്കാട് പോലീസ് സ്റ്റേഷനോട് ചേർന്നാണ് ഏകദേശം നമ്മുടെ ഈ മണ്ണാർക്കാട് ബസ് സ്റ്റാൻഡ് കാണുന്നത്. അതിനോട് കുറച്ചും കൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ കോടതിപ്പടി കാണാം. അപ്പോൾ അതിനോട് ചേർന്നാണ് നമ്മളെ ഈ സാമ്യസെൽസ് നിർന്നുകൊള്ളുന്നത്. അപ്പോൾ ഈ മൊത്തത്തിൽ അറിയപ്പെടുന്നത് പഴരി കോംപ്ലക്സ് എന്നാണ്. ഇത് ഈ പറയുന്ന എസ് പി എയോട് ചേർന്നാണ് ഈ പറയുന്ന പോലെ നമ്മുടെ കിഴക്കേ പാർഡൻസ് എന്ന് പറഞ്ഞ ഹോട്ടൽ കാണുന്നത്. ഇതിന് മുകളിലാണ് വൈബ് ബ്യൂട്ടി സ്പാ നിലകൊള്ളത്. ഇതാണ് ഞാൻ പറഞ്ഞ ഷോപ്പ്. നമുക്ക് നേരെ നമുക്ക് ഷോപ്പിലേക്ക് പോവാം. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഈ ഷോപ്പിലെത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഷോപ്പ്. അപ്പോൾ ഹൈഡ്രാ ഫേഷ്യലിനെ കുറിച്ച് നമുക്ക് നേരെ നമുക്ക് എന്താ പോവാ. അതിന് മുമ്പ് ഞാൻ നമ്മുടെ ഇതാണ് രാജ് ഭായ് മൂപ്പര് പരിചയപ്പെടുത്താണ് ഈ ഷോപ്പിൻ്റെ ഒരു ഉടമയാണ്. അതുപോലെ തന്നെ എൻ്റെ ഒരു ഫ്രണ്ട് കണ്ടോ. ഓക്കെ, നമുക്ക് നേരെ ഹൈഡ്രാ ഫേഷ്യലിനെ കണ്ടോ. അതുപോലെ തന്നെ നമ്മളെ വെയിലും അതുപോലെ ജോലിയുടെ ഭാഗമായിട്ടും ഒക്കെ നോക്ക്. അപ്പൊ നമ്മൾ ഈ ഹൈഡ്രാ ഫേഷ്യലിനെ കുറിച്ചിട്ട് നമുക്ക് നോക്കാൻ വേണ്ടി നമ്മളെ സുധീഷ് ബ്രോ ആയിട്ട് നമുക്ക് അതിന്റെ കൂടുതലായിട്ട് എൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അപ്പൊ നമുക്ക് നേരെ നമുക്ക് ഹൈഡ്രാ ഫേഷ്യൽ ചെയ്യാനായിട്ട് നമ്മളെ സുധീഷ് ആയിട്ട് നടത്തി നമുക്ക് പോവാം. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ സുധീഷ് ബ്രോ. നേരെ വിളിക്കണം. ഹൈഡ്രാ ഫേഷ്യലിന്റെ മെഷീൻ. അപ്പോൾ ഞാൻ ഇത് ഈ മെഷീനെ കുറിച്ചിട്ട് ഞാൻ കുറെ കേട്ടിട്ടുണ്ടെന്നല്ല, അതേപോലെ ഗൂഗിളിൽ, അതേപോലെ തന്നെ ഞാനൊരു പ്രവാസി കൂടിയാണല്ലോ. അപ്പോൾ ഗൾഫ് എന്ന് പറയുന്ന പോലെ നമ്മൾ നമ്മുടെ നാട്ടിലുള്ള ഒരു സംഭവമാണ്. ഇതിനെ കുറിച്ച് കൂടുതലായിട്ട് എനിക്ക് ഒന്നും വ്യക്തമായിട്ട് അറിയില്ല. അപ്പോൾ ഇതിനെ കുറിച്ചിട്ട് നമുക്ക് കൂടുതലായിട്ട് അറിയാൻ വേണ്ടിയിട്ട് നമ്മളെ സുധീഷ് ബ്രോയിനെ ഒന്ന് ചോദിക്കാം. ആ സുധീഷ് ഭായ്, എൻ്റെ മുഖമൊക്കെ വല്ലാതെ വെയിലെ കൊണ്ട് ഒരുപാട് ഡള്ളായിരിക്കും നമ്മളെ ഈ വർക്കിൻ്റെ ഒക്കെ കാര്യങ്ങൾ കൊണ്ട്. അപ്പോൾ എന്താ നമ്മൾ ചെയ്യാൻ പറ്റുക ഒന്ന്? നിങ്ങളുടെ ഫേസിന് അത്യാവശ്യം ടാനും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ കുറച്ച് എന്താ ഓഫറുകളുടെ കറുത്ത പാടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഹൈഡ്രാ ഫേഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് സീറോ ഉപയോഗിച്ചിട്ട് സ്കിൻ ടോൺ അനുസരിച്ചിട്ടുള്ള സീറോ ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്ന ഒരു ഫേഷ്യൽ ട്രീറ്റ്മെന്റ് ആണ്. നമുക്ക് എന്തായാലും നിങ്ങളുടെ സ്കിന്നനുസരിച്ചിട്ടുള്ള ഒരു ചെയ്യാം. ഈ ഒരു വാട്ടറിന്റെ അടുത്ത് മനസ്സിലായില്ല. ഇത് വന്നിട്ട് നമ്മൾ ഓരോ സ്കിന്നിനനുസരിച്ചിട്ടുള്ള സിറപ്പ് യൂസ് ചെയ്യുന്നതാണ്. നമുക്ക് ചിലരുടെ ഓയിൽ സ്കിൻ ആയിരിക്കും, ചില ഡ്രൈ സ്കിൻ ആവും, ചിലർക്ക് മറ്റേ അലർജി ആയിരുന്നു, സെൻസിറ്റീവ് സ്കിൻ ആയിരുന്നു. അപ്പൊ വാട്ടർ മാത്രം ഉപയോഗിച്ചിട്ട് നമ്മൾ ചെയ്യുന്നത്. അപ്പോ എന്റെ സ്കിന്നിന് ഏത് ട്രീറ്റ്മെന്റ് ആണ് ചെയ്യാൻ പറ്റുക? നിങ്ങളുടെ സ്കിന്ന് നോർമൽ ആയിട്ടുള്ള സ്കിന്നാണ്, പക്ഷെ വെയില് കൊണ്ടിട്ടുള്ള ടാനും കാര്യങ്ങളും ഉണ്ടെങ്കിൽ കറുത്ത പാടുകളും കാര്യമുണ്ട്. അപ്പൊ ഒന്നുകിൽ ഏറ്റവും കൂടുതൽ അനുയോജ്യമായിട്ട് ചെയ്യാൻ പറ്റുന്നത് ടാൻ ഡേറ്റാ ഫേഷ്യലായിരിക്കും. നമുക്ക് ടാനും കാര്യങ്ങളൊക്കെ റിമൂവ് ചെയ്യാം. ഹൈഡ്രാ ഉപയോഗിച്ചിട്ട് നമുക്ക് തുടങ്ങല്ലേ. ഓക്കെ, yeah, though they might not like that.
എൻ്റെ ഹൈഡ്രാ ഫേഷ്യൽ കഴിഞ്ഞിരിക്കുകയാണ്. എൻ്റെ ഈ സ്കിന്നിൻ്റെ എഫക്റ്റ് കുറച്ച് മുമ്പ് കാണിച്ച ആ ഒരു സ്കിന്നിൻ്റെ എഫക്റ്റ് ഇപ്പം നോക്കിയേ എത്ര ഡിഫറൻ്റ് ആണ്. സത്യം പറയാം, കണ്ണടി നോക്കുമ്പോൾ തന്നെ എനിക്ക് ഒരുപാട് എന്താ പറയുക ഡിഫറൻറ്റ് തോന്നുന്നു. അപ്പോൾ ഈ ഹൈഡ്രാ ഫേഷ്യൽ ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മുടെ ഈ വൈബ്സ് ബ്യൂട്ടി പാർലറുമായിട്ട് ബന്ധപ്പെടുക. അതുപോലെ തന്നെ ഈ സ്പാണ് മണ്ണാർക്കാട് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അതിൻ്റെ ഈ നമ്പർ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും, അത് നമ്മുടെ ആയുഷ്മായിട്ടായിരിക്കും. അപ്പോൾ ഇവരുടെ നമുക്ക് കൂടുതൽ സർവീസുകൾ എന്തൊക്കെയാണ് നമുക്ക് അറിയാൻ വേണ്ടി നമുക്ക് ഇനിയും നമ്മുടെ സുധീഷ് ഭായിട്ട് നമുക്ക് സംസാരിക്കാം. അപ്പോൾ സുധീഷ് ഭായ്, നമ്മുടെ ഈ ഒരു വൈബ്സ് ബ്യൂട്ടി പാർലറിൻ്റെ മറ്റു വേറെ വ്യത്യസ്തമായിട്ടുള്ള സർവീസ് ഒന്ന് പ്രേക്ഷകർ നമ്മുടെ വ്യൂസിനൊന്ന് പറഞ്ഞു കൊടുത്തുകഴിഞ്ഞാൽ നന്നായിരുന്നു. ഇവിടെ ജെൻസിന് വേണ്ടുന്നില്ല നമ്മൾ ചെയ്യുന്നുണ്ട്. ഹെയറിൻ്റെ ആയാലും ഫേസിൻ്റെ ആയാലും ഡാക്ടർക്കൊക്കെ നമ്മൾ മോശം ഗ്യാരണ്ടി കൊടുക്കണമെന്ന് ഡാക്ടർ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങൾ ചെയ്യും. പിന്നെ കല്യാണത്തിന് ആശ്രയിച്ച നമ്മുടെ മെരടിൻ്റെ മേക്കപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ ഇവിടെ ചെയ്യുന്നുണ്ട്. പിന്നെ ഔട്ട്ഡോർ ആക്കി ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ പോയിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് മേക്കപ്പിന്. ഓക്കെ ഓക്കെ. ഇത് പെഡിക്യൂർ ആണ്. കാലിൻ്റെ നഗരത്തിനൊക്കെ ഉണ്ടാകുന്ന ചെറിയ ചെറിയ കംപ്ലൈൻറ്റ് അല്ലെങ്കിൽ അഴുക്ക് കാര്യങ്ങൾ പോലെ ചെറിയ പുളിന്നൊക്കെ വരാൻ സാധ്യത. അപ്പോൾ അതിലെ അഴുക്ക് കാര്യങ്ങൾ നേരിട്ട് നല്ല രീതിയിൽ കട്ട് ചെയ്ത് ഫുഡിനൊക്കെ പോകുന്ന നമ്മളെ സാധ്യത കാര്യങ്ങൾ കൊടുക്കുന്ന പ്രോസസ്. അപ്പോൾ ഇതിന് എങ്ങനെ ഇതിൻ്റെ പരിപാടി, നമ്മൾ ഇതിൽ സാധാരണ അതിൽ ക്രീമോ കാര്യങ്ങളോ എന്തെങ്കിലും ചേർക്കുന്നുണ്ടോ? ഇല്ല, നമ്മൾ ക്രീമും കാര്യങ്ങളൊക്കെ വരും. കാരണം നമ്മൾ ഫേഷ്യലൊക്കെ ചെയ്യുന്ന പോലെ തന്നെ കാലിന് നമ്മൾ മസാജിങ് അതുപോലെ വെസലും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇത് നല്ല കാല് നല്ല നേര് കട്ടി വൃത്തിയൊക്കെ സുരക്ഷിതാകാൻ വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻ്റ്. ഇവരുടെ സർവീസ് എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ ഭയങ്കര ഇഷ്ടമായി. എനിക്ക് സത്യം പറഞ്ഞാൽ ഇവരുടെ ഒരു സത്യം പറഞ്ഞാൽ ഞാൻ കസ്റ്റമർ ആയി തുടങ്ങി. വേറെ ഒന്നും എനിക്ക് പറയാനില്ല. നമ്മളെ ഈ ഷോപ്പിനെ കുറിച്ച് എനിക്ക് ഒന്നും പറയാനില്ല. ഇവരുടെ സർവീസ് ഇഷ്ടപ്പെട്ടു. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ നമുക്ക് വേറൊരു കാഴ്ചയായിട്ട് നമുക്ക് കാണുന്നതായിരിക്കും. ബൈ.